ആദ്യം ബ്രിട്ടീഷ് സർക്കാരിന്റെയും പിന്നെ സ്വതന്ത്ര ഇന്ത്യൻ ഭരണകൂടത്തിന്റെയും ഒത്താശയോടെ കൂപ്പുലേലക്കാർ 1950കളോടെ തന്നെ അട്ടപ്പാടിയിലെ കാടുകളെ മുക്കാലും കീശയിലാക്കി. വീട്ടിയും ചന്ദനവും നീർമരുതും ഇടതൂർന്ന മഴക്കാടുകൾ അങ്ങനെ അട്ടപ്പാടിയുടെ ഓർമ്മയിൽ നിന്ന് പോലും മാഞ്ഞുപോയി. ഭവാനിയിലൂടെയും ശിരുവാണിയിലൂടെയുമുള്ള വൻമരങ്ങളുടെ ശവഘോഷയാത്രകൾ അവസാനിച്ചപ്പോഴേക്കും കാടിന്റെ തണൽ നഷ്ടപ്പെട്ട ആദിവാസികളിൽ പകുതിയും ഈ കുത്തൊഴുക്കിനൊപ്പം അപ്രത്യക്ഷമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വളക്കൂറുള്ള മണ്ണ് തേടി വന്ന കുടിയേറ്റക്കാർ ശേഷിച്ച കാടും വെട്ടിത്തീർത്തു. അങ്ങനെ അട്ടപ്പാടി അതിന്റെ ഹരിത കവചം ഊരിയെറിഞ്ഞു. കുന്നുകളുടെ മുണ്ടനം ചെയ്യപ്പെട്ട ചുവന്ന ശിരസും ശോഷിച്ച ശരീരവും മഴയുടെ സംഹാര നൃത്തത്തിൽ പിന്നെ അലിഞ്ഞു തീരുകയായി. മരുഭൂമിയിൽ മാത്രം കാണുന്ന കള്ളിച്ചെടികൾ എങ്ങുനിന്നെന്നറിയാതെ മുളച്ചുപൊന്തി. പ്രകൃതിയുടെ ഈ കൊടിയ നാശവും അതിന്റെ പരിണതഫലമായി ഗ്രാമങ്ങളെ വിഴുങ്ങിയ പട്ടിണിയും ചേർന്ന് ലക്ഷണമൊത്ത ഒരു പരിസ്ഥിതി ഗുണപാഠ കഥയായി കേരളത്തിന്റെ മനസാക്ഷിയെ ശല്യം ചെയ്തു.